ശബരിമലയിൽ ദർശനത്തിനെത്തിയ രണ്ട് യുവതികളെ പോലീസ് ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കി. അതേസമയം ദർശനം സാധിക്കുന്നതുവരെ നിരാഹാര സമരം തുടങ്ങിയിരിക്കുകയാണ് യുവതികൾ. പുലർച്ചെ 4:30 കണ്ണൂർ സ്വദേശികളായ രേഷ്മ നിഷാന്തും ഷാനില സജേഷും ശബരിമലയിലേക്ക് എത്തിയത്. 7-അംഗ സംഘത്തിനൊപ്പമാണ് രണ്ട് യുവതികളും മലകയറ്റം ആരംഭിച്ചത്. ദർശനത്തിനു ശേഷം മടങ്ങിയ തീർത്ഥാടകർ ഇവരെ തിരിച്ചറിഞ്ഞതോടെ പ്രതിഷേധം ആരംഭിച്ചു. വിവരം പടർന്നതോടെ കൂടുതൽ തീർത്ഥാടകർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. അതിനിടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതികളെ 3.5 മണിക്കൂറോളം പ്രതിഷേധക്കാർ നീലിമലയിൽ തടഞ്ഞിരുന്നു. നീലിമലയിൽ നിന്നും പോലീസ് ബലം പ്രയോഗിച്ച് യുവതികളെ തിരിച്ചിറക്കിയതിനു ശേഷം പത്തനംതിട്ടയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതേസമയം വ്രതം നോറ്റാണ് ശബരിമലയിലേക്ക് എത്തിയതെന്നും ദർശനം സാധിക്കാതെ തിരികെ പോകില്ലെന്നും യുവതികൾ വ്യക്തമാക്കി. നിലയ്ക്കലിലെത്തിയാൽ സുരക്ഷയൊരുക്കാമെന്ന് പോലീസ് അറിയിച്ചിരുന്നുവെന്നും രേഷ്മ പറഞ്ഞു. മുൻപ് രേഷ്മ മല കയറുന്നതിനായി എത്തിയെങ്കിലും സാധിച്ചിരുന്നില്ല. മാലയിട്ടതായുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ രേഷ്മയ്ക്ക് നാട്ടുകാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും വൻ പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നിരുന്നത്. ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട സാഹചര്യം വരെ ഉയർന്നിരുന്നു. പ്രതിഷേധക്കാരെ മാറ്റി തങ്ങളെ സന്നിധാനത്ത് എത്തിക്കാമായിരുന്നു. പ്രതിഷേധക്കാർ പറയുന്ന ശരണം വിളി കൊല്ലണം അപ്പ എന്നാണ്. അവർ സംരക്ഷിക്കുന്ന ദൈവത്തെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. 4 മാസത്തോളമായി വ്രതം നോൽക്കുന്നു. തിരിച്ചു കുടുംബജീവിതത്തിലേക്ക് മടങ്ങണമെങ്കിൽ മാലയഴിക്കേണ്ടത് ആവശ്യമാണ്. അയ്യപ്പനെ കാണാതെ മാലയഴിക്കുന്നത് എങ്ങനെയാണെന്നും വിശ്വാസികൾ പറഞ്ഞു തരണമെന്ന് രേഷ്മ ആവശ്യപ്പെട്ടു. അതേസമയം ശബരിമലയിൽ യുവതികളെ തടഞ്ഞത് ഗുണ്ടായിസമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഇത് പ്രാകൃതമായ നടപടിയാണെന്നും ഇത്തരം സംഭവങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വ്രതം പാലിച്ച് ശബരിമലയിലെത്തുന്ന സ്ത്രീകളെ തടയുന്ന നടപടി പ്രാകൃതവും നിയമവിരുദ്ധമാണെന്നും കടകംപള്ളി കൂട്ടിച്ചേർത്തു. പോലീസ് സംയമനത്തോടെയാണ് ഇടപെട്ടതെന്നും അക്രമികളുടെ പേക്കൂത്തിന് പോലീസ് അവസരം ഒരുക്കിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മകരവിളക്കിന് തൊട്ടു പിന്നാലെ ശബരിമലയിൽ ദർശനത്തിനെത്തിയ യുവതികളെ തടഞ്ഞത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള ഭക്തർ. നവോത്ഥാന കേരളം ശബരിമലയിലേക്കെന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഭാഗമായ ശ്രേയസ് കണാരൻ, സുബ്രഹ്മണ്യൻ, സുഭൻ, മിഥുൻ, സജേഷ് എന്നിവർക്കൊപ്പമാണ് ഷനിലയും രേഷ്മയും ദർശനത്തിനെത്തിയത്. ആന്ധ്രയിൽ നിന്നുമുള്ള 5 പേരാണ് യുവതികളെ തിരിച്ചറിഞ്ഞ് ആദ്യം തടഞ്ഞത്. പോലീസ് ഇവരെ നീക്കം ചെയ്തു. യുവതികളുമായി മുന്നോട്ടു പോയി. എന്നാൽ നീലിമലയിൽ 3-ാമത്തെ ഷെഡിന് സമീപത്ത് വെച്ച് കുട്ടികൾ ഉൾപ്പെടെ കൂടുതൽ പേർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇവർ കർപ്പൂരാഴി കത്തിച്ച് ശരണം വിളികളുമായി നിലത്തിരുന്ന് യുവതികളെ ഉൾപ്പെട്ട സംഘത്തെ തടഞ്ഞു. പേരിനു മാത്രം മലയാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. തീർത്ഥാടകരെ മുൻനിർത്തി യുവതികളെ തടയുകയെന്ന പുതിയ നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് നടപടിയിൽ അന്യ സംസ്ഥാന തീർത്ഥാടകർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രതിഷേധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും തമിഴ്നാട്ടിലും ആന്ധ്രയിലുമുള്ള മലയാളികളുടെ സുരക്ഷയെ വരെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. ഈ സാഹചര്യത്തിലാണ് യുവതികളെ ബലം പ്രയോഗിച്ച് നീക്കാൻ പോലീസ് തീരുമാനിച്ചത്. അന്വേഷണം .com വേണ്ടി പൂജ. വർഷങ്ങളിൽ ചുങ്കത്ത് ജ്വല്ലറി അനുഭവം, അതാണ് സത്യം.